വരും വരാതിരിക്കില്ല, വരും വരാതിരിക്കില്ല. ആ കണ്ടൻ അങ്ങോട്ട് പോയിട്ടുണ്ട്, അവൻ തിരിച്ചു വരും. അവൻ വരാതിരിക്കില്ലല്ലോ. ബ്ലാക്കിക്ക് ചോദിക്കണം, എൻ്റെ കുഞ്ഞുങ്ങൾക്ക് ചെലവിന് കൊടുക്കുന്നില്ല. ഞാനൊരു പല്ലിയെ കണ്ടുവച്ച് കഴിഞ്ഞാൽ അവൻ വരുമ്പോൾ ആ കുഴി വീണ് ഞാനവിടെ ഒരു കുഴി മാന്തിയിടുവേ. ആ കണ്ടൻ കുഴി വീഴണം. വലിയ ആനയെ പിടിക്കുന്നതേ വാരിക്കുഴി ഒരുക്കി ഒരു കുഴി കുഴിച്ചിടും, അവിടെ വന്ന് വീഴും. ഞാനൊരു കുഴി കുഴിച്ചിടും, കണ്ടൻ ഇതുവഴി വരും, അവൻ അവിടെ കുഴി വീഴും. കണ്ടൻ ഒളിച്ച് അങ്ങോട്ട് പോയെങ്കിൽ ഇങ്ങോട്ട് അവൻ വരും. അവൻ ഈ കുഴി വീഴുകയും ചെയ്യും, അവനെ ഞാൻ പിടിക്കുകയും ചെയ്യും. പണ്ട് ആനയെ പിടിക്കാൻ വാരിക്കുഴി തീർത്താൽ മതിയായിരുന്നു. ഇപ്പം കണ്ടനെ പിടിക്കാനും വാരിക്കുഴി തീർക്കും. ഇപ്പം കണ്ടോണേ, ഞാൻ അവനെ പിടിച്ച് ഓട്ടിച്ച് കൊണ്ടുവരും. അവൻ കുഴി വീഴും, അവനെ പിടിച്ച് കയറ്റി. ഒരു തീരുമാനം വേണമല്ലോ. ഞാൻ പോയി നോക്കട്ടെ, അവൻ അങ്ങോട്ട് പോയിട്ടുണ്ട്, ഇപ്പം വരും. അവനെ ഓടിച്ചുകൊണ്ട് ഞാൻ വരും, ഈ കുഴി വീഴും, അവനെ പിടിക്കും. ഒരു തീരുമാനം ഉണ്ടാക്കിയിട്ട് തന്നെ കാര്യം. ബ്ലാക്കിക്ക് ഇവിടെ ഞാൻ മാത്രം ഇരിക്കും, അവൻ തിരിച്ചു വരും. അങ്ങോട്ട് പോയവനല്ലേ, അവൻ തിരിച്ചു വരുമ്പോൾ അവനെ പിടിക്കും, അവനെ കുഴി വീഴിക്കും. ഇന്നൊരു കാര്യത്തിൽ തീരുമാനമാക്കണം. അവനേ കുഞ്ഞുങ്ങളുടെ കാര്യത്തിലൊരു ഉത്തരവാദിത്വം ഇല്ലെന്ന്. അവനവിടെ ഒളിച്ചിരിപ്പുണ്ട്. ആ വെളുത്ത കളർ കാണുന്നില്ലേ? അവനാണെന്നാ തോന്നുന്ന ഒരു വെളുത്ത കളർ അകലെ ഇരിപ്പുണ്ട്. ഞാനിവിടെ നോക്കിയിരിക്കും. അവൻ അനങ്ങുമ്പോൾ അവനെ ഞാൻ ഓട്ടിക്കും, വാരിക്കുഴി വീഴിക്കും. ആനയെ പിടിക്കാനുള്ള വാരിക്കുഴി അല്ലത്, പൂച്ച പിടിക്കാൻ ഈ ചെറിയ കുഴി മതിയല്ലോ.